ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഓം രാമ നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ശ്രീ ശ്രീ മാതാജി. രാധാ ഗോവിന്ദ് ടെമ്പിൾ മാംഗ്ലൂരുവിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനം ക്ലാസ് 10ാം ദിവസത്തിലേക്ക് നമ്മൾ വന്നു അല്ലേ. 10ാമത്തെ വിഭൂതി വിസ്തരയോഗം എന്ന അധ്യായമാണ് ഇന്ന് കാണുന്നത്. അപ്പോ ഭഗവാനെ കുറിച്ചുള്ള അത്യന്തം രഹസ്യമായ കാര്യങ്ങൾ കഴിഞ്ഞ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കി അല്ലേ. ഭഗവാൻ വിഭൂതി എന്ന് പറഞ്ഞ ഐശ്വര്യാണ്. ഭഗവാൻ ഷഡ ഐശ്വര്യ സമ്പൂർണനാണ് എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞു അല്ലെ. വീര്യം, യശസ്, ജ്ഞാനം, സൗന്ദര്യം, സമ്പത്ത്, വൈരാഗ്യം ഇവയുടെയൊക്കെ ആ പരിപൂർണതയിൽ സമ്പന്നനായിട്ടുള്ള ആ ഭഗവാനാണ്. അപ്പൊ ഭഗവാന്റെ യോഗശക്തി വിഭൂതികളൊക്കെ നമുക്ക് നോക്കണം. ഈ കഴിഞ്ഞ അധ്യായത്തിൽ ആരാണ് മൂഢൻ, ആരാണ് മഹാത്മാവ്, ജ്ഞാനികൾ ഏതുവിധം ഭഗവാനെ ആരാധിക്കും, മറ്റു ദേവതകളെ യജിക്കുന്നവരുടെ ഗതി, അങ്ങനെ അതൊക്കെ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടു. അപ്പോ ശരിയായ രീതിയിൽ ഭഗവാനെ എങ്ങനെ ആരാധിക്കാം അതൊക്കെ നമുക്ക് ഇവിടെ നോക്കണം. ഇപ്പോ ഹാഫ് പോർഷൻ ഭഗവത്ഗീതയുടെ ഹാഫ് പോർഷൻ പിന്നിട്ടു അല്ലെ. നമ്മള് എല്ലാവരും ശ്രീകൃഷ്ണന്റെ കട്ട ഫാൻസ് ആയി അല്ലേ. ഇപ്പോ ഇനി പകുതിയും കൂടെ പഠിക്കുമ്പോഴോ അല്ലേ. ഇപ്പോ ഭക്തിയിൽ ഉറച്ചു നിൽക്കുന്നത് എങ്ങനെയെന്ന് ഈ അധ്യായം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാ സമയവും ഭഗവാനെ എങ്ങനെ സ്മരിക്കാൻ നമുക്ക് സാധിക്കുക, അതിന്റെ ടെക്നിക്കൊക്കെ ഇവിടെ നമുക്ക് കാണാം. ഇപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയതയെ കുറിച്ച് ചിന്തിക്കാനുള്ള ആ പരിശീലനമൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. ഇപ്പൊ നമുക്ക് ഈ ഭൗതികതയുമായിട്ടുള്ള ആ ചിന്തകൾ മാത്രമാണ് വരുന്നത്. കാരണം അതിനുള്ള പരിശീലനമേ നമുക്ക് ഇവിടെ ലഭിച്ചിട്ടുള്ളൂ. ഇവിടെ ഈ അധ്യായത്തില് ഓരോ ഭൗതിക വസ്തുക്കളിലും ഭഗവാന്റെ ശക്തി വൈഭവം അല്ലെങ്കിൽ ഭഗവാന്റെ പ്രാതിനിധ്യം അത് കാണിച്ചു തരും. അങ്ങനെ ഭൗതിക ചിന്തകളെ നമുക്ക് ഭഗവത് ചിന്തകളാക്കി മാറ്റാൻ സാധിക്കും. ഇപ്പോ ഭഗവാന്റെ പ്രധാന വിഭൂതികളെ കുറിച്ച് അറിയാം, ഭഗവാനെ സദാ ഓർക്കാൻ സാധിക്കും. അതിനാല് ഭഗവാന്റെ വിഭൂതികൾ അറിയും തോറും നമുക്ക് ആനന്ദം തോന്നും, ആശ്ചര്യം തോന്നും, കൃഷ്ണഭക്തൻ എന്നതിൽ അഭിമാനം തോന്നും നമുക്ക് അല്ലെ. ഇപ്പോ നമ്മുടെ ഉള്ളിലും ആ സത്യം തന്നെയാണ് അല്ലെ, ഭഗവത് അംശം തന്നെയാണ് നമ്മളും. പ്രകൃതി നിയമം അനുസരിച്ച് ജീവിക്കുക നമ്മൾ ധാർമ്മികമായിട്ട്. ഭഗവാൻ അല്ലാതെ നമുക്ക് ചുറ്റും ഒന്നുമില്ല അല്ലെ. എല്ലാം കാണുന്നതൊക്കെ ആ ഭഗവത് ശക്തികള്, ഭഗവത് പ്രാതിനിധ്യം തന്നെ. ശ്രേഷ്ഠ ചിന്തകൾ ഉണ്ടാവട്ടെ, അങ്ങനെ ആധ്യാത്മിക പുരോഗതി ഉണ്ടാവട്ടെ എല്ലാവർക്കും. പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളെയും ആരാധന ചെയ്ത് നമുക്ക് ഭഗവാനിലേക്ക് ചേരാം അനന്യ ഭക്തിയോടെ. പോകാം 10ാം അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ഹരികൃഷ്ണ. വിഭൂതി യോഗം. വിഭൂതി എന്താണ്? വിഭൂതി പറഞ്ഞാല് ഐശ്വര്യം അല്ലേ? അപ്പോ നമ്മൾ കഴിഞ്ഞ അധ്യായത്തില് 4 കാര്യങ്ങള്, സിമ്പിൾ ആയിട്ടുള്ള 4 കാര്യങ്ങൾ ചെയ്താൽ ഭഗവാനെ പ്രാപിക്കാം എന്ന് പറഞ്ഞു. എന്തൊക്കെയാണ് ആ കാര്യങ്ങള്? ആരാ പറയാ? മന്മനാഭവ മദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണ. എന്നെ തന്നെ മനസ്സിൽ വിചാരിക്കുക. മന്മന. മനസ്സൊലിപ്പിക്കുക, ആ ഭക്തരാവുക, പിന്നെ ആ അന്നെ ആരാധിക്കണം, ആ നമസ്കരിക്കണം. പൂർണ്ണമായി നമസ്കരിച്ചാൽ തന്നെ ഭഗവാൻ അതിൽ മുഴുകിയാല്, ഭഗവാനെ തന്നെ പൂർണ്ണമായി മുഴുകിയാല് ഭഗവാൻ നമുക്ക് വേണ്ടതെല്ലാം തരും. ഭഗവാനിൽ തന്നെ എപ്പോഴും മുഴുകിയിരിക്കാൻ സാധിക്കണം. പിന്നെ അങ്ങനെ ദണ്ഡ ഭഗവത് പ്രാപ്തി നമസ്കാരം, നേടാം എന്ന് നമ്മൾ കണ്ടു സറണ്ടർ അല്ലേ? ആവുക, ഭഗവാൻ സറണ്ടർ ആവുക. അതെ, അതൊക്കെയാണ്. ഭക്തിയോടുകൂടി കീർത്തനങ്ങൾ ആലാപിക്കുക. അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് വിഭൂതി യോഗം നോക്കാണ്. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വച യത്തേഹം പ്രീയമാണായ വക്ഷ്യാമി ഹിതകാമ്യയാ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. അപ്പൊ ഓരോ പ്രാവശ്യം ഭഗവാൻ കൂടുതൽ കൂടുതൽ ശ്രേഷ്ഠതമമായിട്ടുള്ള അറിവുകളാണ് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. പറയാണ്, ഭക്തനെ ഭഗവാനെ ഏറ്റവും ഇഷ്ടമാണ് അല്ലെ? അതിനാൽ അർജുനനോട് പറയാണ്, എന്നെ കുറിച്ചുള്ള രഹസ്യം ഇനിയും ഞാൻ നിനക്ക് പറഞ്ഞു തരാം അല്ലേ? അപ്പോ ഭഗവാൻ ഇവിടെ മനുഷ്യ നാട്യം എടുത്ത് അവതരിച്ചപ്പോഴ്, വൃന്ദാവനത്തിൽ മണ്ണ് തിന്നുന്ന ആ കൃഷ്ണനോട് വാ തുറക്കാൻ പറഞ്ഞപ്പോഴ് അല്ലേ, പൂർണ്ണ പ്രപഞ്ചമാണ് അവിടെ കാണുന്നത്. അന്നേ അറിയാം ഈ കൊച്ചു കണ്ണൻ ഒരു അത്ഭുതമാണ് എന്ന്. ഇപ്പോ നമ്മളിപ്പോ ഒരു ചെറിയ കുട്ടികള് എങ്ങനെയാണ് ഒരു പിതാവിനെ പറ്റിയിട്ട് മനസ്സിലാക്കുക? റിസർച്ച് നടത്താനൊന്നും പറ്റില്ല. അതുപോലെ നമ്മള് ഭഗവാനെ എങ്ങനെയാണ് അറിയാ? ഭഗവാനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഭഗവാനെ കേൾക്കണം എന്ന് മുമ്പും പറഞ്ഞു അല്ലേ? ഇപ്പൊ ഈ ശ്രീകൃഷ്ണൻ ഈ ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നപ്പോഴ് ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കാൻ പലർക്കും സാധിച്ചില്ല. ആസുര സ്വഭാവികളായവർക്കൊന്നും ഭഗവാന്റെ മഹത്വം അറിഞ്ഞിരുന്നില്ല അല്ലേ? ഇപ്പോ ഇവിടെ ഭഗവാൻ പറയുന്നത് അർജുനൻ ശരിയായി മനസ്സിലാക്കുന്നുണ്ട്. അതല്ലാതെ കോട്ടുവായിട്ട് ഇരിക്കുമൊന്നുമല്ല. അപ്പോ ഈ അങ്ങനെയുള്ള അറിവ് നേടിക്കഴിഞ്ഞാല് ഈ വെണ്മയമായ ജഗത്തിനെ ചിന്മയമാക്കി മാറ്റാൻ പറ്റും. ആനന്ദഭദ്രമായ ആ അനുഭൂതിയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും. അതിനാണ് ഭഗവാനെ കുറിച്ച് നമ്മൾ അറിയണത് അല്ലേ? അപ്പൊ ഇവിടുത്തെ ഈ പിക്ചർ നോക്കൂ. ഇവിടെ സന്ധി സംഭാഷണത്തിനായിട്ട്, യുദ്ധം ഒഴിവാക്കാനുള്ള സന്ധി സംഭാഷണത്തിനായിട്ട് കൃഷ്ണൻ പോകുന്നുണ്ട്. ഹസ്തിനപുരത്തേക്ക് പോകുമ്പോ അവിടെ ചെന്ന് ഭഗവാൻ കുറെ സംഭാഷണമൊക്കെ കഴിഞ്ഞിട്ട് വിശ്രമിക്കുന്ന വേളയില്, ഹരേ കൃഷ്ണ, അപ്പോ അവിടെ ദുര്യോധനൻ വന്ന് അവിടെ കസേരയില് തലയുടെ ഭാഗത്ത് അവിടെ ഇരുന്നു. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ അർജുനൻ വന്ന് അവിടെ കാൽക്കല് നിലത്തിരിക്കുകയാണ്. കൃഷ്ണൻ ഉറക്കം നാട്ടിയാണ് അല്ലെ? അങ്ങനെ കണ്ണു തുറന്ന് അർജുനനെ നോക്കി, അർജുന താങ്കൾ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോ പറഞ്ഞു, ദുര്യോധനൻ പറഞ്ഞു, അല്ലല്ല ഞാനാണ് നേരത്തെ വന്നത് എന്ന് പറഞ്ഞു. താങ്കളും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ആ ഒരു സന്ദർഭമാണ് ഇവിടെ. അതിനുശേഷം സന്ധി സംഭാഷണമൊക്കെ നടത്തുന്നുണ്ട്. പിന്നെ ദുര്യോധനൻ എന്റെ കൊട്ടാരത്തിലേക്ക്, അല്ലെങ്കിൽ ദുശാസനൻ പറയുന്നുണ്ട്, എന്റെ കൊട്ടാരത്തിൽ വരൂ, അവിടുന്ന് മൃഷ്ടാന്നം ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോ ശ്രീകൃഷ്ണൻ അങ്ങനെ തെരുവിലൂടെ ഇങ്ങനെ നടന്നു, ഓരോരുത്തരുടെ കൊട്ടാരങ്ങൾ ഇങ്ങനെ പരിചയപ്പെടുത്തുകയാണ്. ഇതെന്റെ കൊട്ടാരം, ഇതെന്റെ കൊട്ടാരം. അപ്പൊ വിതുരര് കൂടെ ഉണ്ട്. അങ്ങനെ കുറെ നടന്നപ്പോ വിതുരര് പറഞ്ഞു, ഇതാണ് അങ്ങയുടെ ഭവനം എന്ന് പറയാണ്. വിതുരന്റെ സ്വന്തം ഗൃഹം കാണിച്ചിട്ട് വിതുരര് പറയാണ് ശ്രീകൃഷ്ണനോട്, ഇതാണ് അങ്ങയുടെ ഗൃഹം എന്ന് പറയാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ശരി, ഞാൻ അങ്ങോട്ട് തന്നെ ആണ് വരുന്നത് എന്ന് പറഞ്ഞിട്ട് വിതുരരുടെ ആതിഥ്യമാണ് സ്വീകരിച്ചത്. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ ശ്ലോകം. ന മേ വിദുസുരഗണ പ്രഭവം ന മഹർഷയ അഹമാതിർഹി ദേവാനാം മഹർഷീണാം ച സർവശ
എന്റെ ഉത്പത്തി, വിഭൂതി എന്നിവയെപ്പറ്റി ദേവന്മാർക്കോ ഋഷിമാർക്കോ അറിഞ്ഞുകൂടാ. ഏതു വിധത്തിലും അവരുടെ എല്ലാം ഉദ്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ ആർക്കുപോലും അറിഞ്ഞുകൂടാ ഭഗവാന്റെ ഉത്പത്തി. ദേവന്മാർക്കോ ഋഷിമാർക്കോ പോലും അറിയാൻ വയ്യ ഭഗവാന്റെ ആ ഉത്പത്തി എപ്പോഴാണ് ഉണ്ടായത്. കാരണം എന്താ? ഭഗവാനാണ് ആദിമനായിട്ടുള്ളത്. ഏതു വിധത്തിലും അവരുടെ എല്ലാം ഉദ്ഭവസ്ഥാനം ഞാനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഇവിടുത്തെ പിക്ചർ എന്താണെങ്കിൽ ദേവിയുടെ ഗർഭത്തില് ഭഗവാൻ ഉണ്ട് അല്ലെ. അപ്പൊ ആ ഭഗവാന്റെ അവതാര നിമിഷം അത് ദർശിക്കാനായിട്ട്, ഭഗവാനെ ദർശിക്കാനായിട്ട് എല്ലാ ദേവഗണങ്ങളും വന്ന് അവിടെ ഹാജരായിരിക്കുകയാണ്. കൃഷ്ണ. ഓ, ഭഗവാന്റെ ആവിർഭാവത്തെയോ പറ്റിയിട്ട് ദേവന്മാർക്കോ മഹർഷിമാർക്കോ പോലും അറിയില്ല എന്നാണ്. മാംസചക്ഷുസ് കൊണ്ടൊന്നും ഇത് കാണാനാവില്ല അല്ലെ. ദിവ്യത്വം ഭഗവാന്റെ ദേവന്മാരുടെയും മഹർഷിമാരുടെയും തലത്തിലെത്തിയവർക്ക് പോലും ഭഗവാനെ മനസ്സിലാക്കാനാവില്ല എന്നാ പറയണത്. കാരണം എല്ലാത്തിന്റെയും ആദി കാരണം ഭഗവാൻ തന്നെയാണ്. 7ാമത്തെ ശ്ലോകം. ഏതാം വിഭൂതിം യോഗം ച മാമയോ വേത്തി തത്വത സോ വികൽപേന യോഗേന യുജ്യതേനാത്ര സംശയ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ദേവന്മാർക്കോ ഋഷിമാർക്കോ പോലും എന്നെ അറിയണില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഭഗവാന്റെ വിഭൂതികളും യോഗശക്തിയും ഒക്കെ ശരിക്കും മനസ്സിലാക്കിയവർക്കാണെങ്കിലോ അവര് പിന്നെ ഭക്തിയുത സേവനത്തിൽ മുഴുകും. അതിനൊരു സംശയവും ഇല്ല. അപ്പൊ ആരാണ് ഭക്തിയുത സേവനത്തിൽ മുഴുകുക? ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധ്യം ഉണ്ടാവണം, അറിവുണ്ടാവണം. ഭഗവാന്റെ വിഭൂതികള്, യോഗശക്തി ഇതൊക്കെ ശരിയായിട്ട് ബോധ്യപ്പെട്ടവര് ഭഗവാന്റെ സേവനത്തിൽ മുഴുകാണ് ചെയ്യുക. അപ്പോ വിഭൂതികൾ എല്ലാം യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ട് ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ പറ്റും. ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ പറ്റും. എല്ലാ സംശയങ്ങളും തീരും. അങ്ങനെ ഭക്തിയില് ഉറച്ചു നിൽക്കാൻ സാധിക്കും. ഭഗവാന്റെ കൃപ കൊണ്ട് തന്നെ വേണം ഭഗവാനെ അറിയാൻ. മേഴ്സി ഓഫ് കൃഷ്ണ അതാണ് അല്ലേ. 8ാമത്തെ ശ്ലോകം. 8 മുതൽ 11 വരെയുള്ള 8, 9, 10, 11, 11 വരെയുള്ള ശ്ലോകങ്ങള് ചതുശ്ലോകി ഗീത എന്നറിയപ്പെടുന്ന ധന്യമായ ശ്ലോകങ്ങളാണ്. 4 ശ്ലോകങ്ങള് ചതുശ്ലോകി ഗീത എന്ന് പറയും. അതില് 8ാമത്തെ ശ്ലോകം. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തത്തെ ഇതി മത്വാ ഭജന്തേ മാം ബുധാഭാവ സമന്വിത. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? 8ാമത്തെ ശ്ലോകം മുതൽ 4 ശ്ലോകങ്ങള് ചതുശ്ലോകി ഗീത എന്നറിയപ്പെടുന്നു. ഭഗവത്ഗീതയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നതെല്ലാം ഈ വരുന്ന 4 ശ്ലോകങ്ങളില് നമുക്ക് കാണാം. അപ്പോ 8ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് ഭൗതിക ആധ്യാത്മിക ലോകങ്ങളിലൊക്കെ ഉറവിടം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ എല്ലാം ഭഗവാനിൽ നിന്നുണ്ടായതാണ്. എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണ് എന്നറിയണ ആള്, അങ്ങനെ ബുദ്ധിമാൻ അല്ലെങ്കിൽ ഭക്തൻ ഭഗവത് സേവനത്തിൽ ഏർപ്പെടും, ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കും. നാരായണാത് ബ്രഹ്മാ ജായതേ നാരായണാൻ പ്രജാപതി പ്രജായതേ നാരായണാദിന്ദ്രോ ജായതേ നാരായണാദ്വഷ്ടവസവോ ജായന്തേ നാരായണാദ്വേകാദശ രുദ്രാ ജായന്തേ നാരായണാദ്വാദശാദിത്യ. നാരായണനിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു. നാരായണനിൽ നിന്ന് പ്രജാപതികളും ജനിച്ചു. നാരായണനിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു. നാരായണനിൽ നിന്ന് 8 വസുക്കൾ ജനിച്ചു. നാരായണനിൽ നിന്ന് 11 രുദ്രന്മാർ ജനിച്ചു. നാരായണനിൽ നിന്ന് 12 ആദിത്യന്മാരും ജനിച്ചു. ഈ നാരായണൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. അങ്ങനെ നാരായണനിൽ നിന്നാണ് എല്ലാവരും ഉണ്ടായത് അല്ലെ. 33 മുക്കോടി ദേവകള് എന്നൊക്കെ പറയും. ഇതെന്താ, ഇതൊക്കെ കൂടി കൂട്ടിയാ 33 കിട്ടുക. അങ്ങനെ 33 കോടി എന്ന് പറഞ്ഞാൽ അതിന് ക്രോർ എന്നുള്ളതല്ല അവിടെ അർത്ഥം വരുന്നത്. 33 വിഭാഗത്തിലുള്ള ദേവന്മാര് ഒക്കെയും ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് തന്നെ വന്നതാണ്. ഉത്ഭവം ഭഗവാനാണ്. ഇനി 9ാമത്തെ ശ്ലോകം.
മച്ചിത്താമദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മം നിത്യം തുഷ്യന്തി ച രമന്തി ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെക്കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. പറയാണ്, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എപ്പോഴും ആരെയാ സ്മരിക്കുക? ഭഗവാനെയാണ് അല്ലെ. ഭഗവാനിലാണ് എപ്പോഴും ചിന്ത കുടികൊള്ളുന്നത്. അവരുടെ ജീവിതം തികച്ചും ഭഗവത് സേവനത്തിനായിട്ട് സമർപ്പിതമായതായിരിക്കും. ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം അവര് ബോധദീപ്തരാകും. അങ്ങനെ അവര് സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കും. ഇവിടെ കാണാം അല്ലെ, ഈ ഇസ്കോൺ ഡിവോട്ടീസിനെ എത്ര ആനന്ദത്തോടെയാണ് അല്ലെ അവരിയ്ക്കുന്നത്. ഭഗവാനെ കുറിച്ച് മാത്രമാണ് അവർക്ക് പറയാനുള്ളത്. അങ്ങനെ ഭഗവത് സേവന നിരതരായ ആ ഭക്തരെയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോ ഭഗവാന്റെ ഭക്തര് എങ്ങനെയാണ്? അവരുടെ ചിന്ത എപ്പോഴും ഭഗവാനിലാണ് ഉണ്ടാവുക. ഭഗവാന്റെ സേവനത്തിനായി അവരുടെ ജീവിതം മാറ്റിവെക്കും അല്ലെ. ഭഗവാനെ കുറിച്ചേ അവർക്ക് പറയാനുള്ളൂ. അങ്ങനെയാണ് അവര് ആനന്ദത്തില് ഇരിക്കുന്നത്. ആധ്യാത്മിക ഭക്തിയുത സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുന്നത്. അപ്പോ ഈ ആധ്യാത്മിക ഭക്തിയുത സേവനം എന്ന് പറയുന്നത് ഈ ജീവാത്മാവിന്റെ ഹൃദയത്തില് ഒരു ബീജം, ഒരു വിത്ത് പാകലാണ്. ആ വിത്ത്, അതിനോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിൽ ഒരു ബീജം, അത് അങ്കുരിക്കണം. അത് അങ്കുരിക്കണമെങ്കിൽ ഒരു വിത്ത് ഇട്ടാൽ അത് മുളയ്ക്കണമെങ്കിൽ വെള്ളം വേണം അല്ലെ. അങ്ങനെയുള്ള ആ പരിപോഷണം എന്താണ് കിട്ടുക? മന്ത്രം കൊണ്ടല്ലേ. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിയാലാണ് അത് ആ ഭക്തി ലതാ ബീജം പൊട്ടി അങ്കുരിക്കുക. ഈ വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾ എണ്ണമില്ല. അവരിൽ നന്നേ കുറച്ചു പേർക്ക് ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുത സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. അങ്ങനെ ആ ഭക്തിയുടെ ബീജം അകത്ത് വരണമെങ്കിൽ, ഹൃദയത്തില് ഭക്തി ബീജാവാപം ചെയ്യണമെങ്കിൽ ആര് വേണം? ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടണം, ഒരു ഗുരു വേണം. അപ്പോൾ മാത്രം ആ ഗുരുവാണ് നമുക്ക് ആ ബീജത്തെ അവിടെ സ്ഥാപിച്ചു തരണത് നമ്മുടെ ഹൃദയത്തില്. അപ്പോ ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തിയുത സേവനം. ജീവസത്തയുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ടു കഴിഞ്ഞ ശേഷം ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടും കൊണ്ടിരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. ഇപ്പൊ ഒരു മഹാത്മാവിനെ കാണും. ആ മഹാത്മാവാണ് ഓരോരുത്തരുടെയും ഹൃദയത്തില് ഈ ഭക്തിലതയുടെ ബീജം ഇടുന്നത്. അത് പിന്നെ അങ്കുരിച്ചു മുളച്ചു വരണം. അത് വെള്ളം ഒഴിക്കണം അല്ലെ ഒരു വിത്തിന്. ഇവിടെ എന്താണ് വെള്ളം നട്ട് കഴിഞ്ഞിട്ട്? മന്ത്രോച്ചാരണം അല്ലെ. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോഴ് ആ വിത്ത് ഇങ്ങനെ അങ്കുരിച്ച് മുളച്ചു വരാൻ തുടങ്ങും എന്ന് പറയാണ്. ഒരു വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തിയുത സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. അപ്പൊ നമ്മൾ ഇന്നലെ കണ്ടു, ഗോലോക ചാർട്ട് കണ്ടു അല്ലെ. ഒരു വിത്ത് പതിവായി നനച്ചുകൊണ്ടിരിക്കണം, അപ്പോഴാണത് മുളയ്ക്കുക. ആ ബീജം, അത് ആധ്യാത്മികമായ ചെടി, അതും ഈ നനഞ്ഞ് ഈ ജപം ചെയ്ത് അല്ലെങ്കിൽ ഭക്തിയുത സേവനം ചെയ്തിട്ടുള്ള പരിപോഷണം ലഭിച്ചിട്ട് അതുണ്ടല്ലോ പരവ്യോമത്തിന്റെ ഭൗതിക ലോകത്തിന്റെ തോട് വിളച്ചിട്ട് പരവ്യോമത്തിലെത്തും. ഭൗതിക ലോകത്തിന് 7 ഔട്ടർ കവറിങ് നമ്മൾ ഇന്നലെ കണ്ടു അല്ലെ. അത് തുളച്ച് പുറത്ത് കടക്കാൻ പറ്റണം. അതിന് മന്ത്രജപമാണ് നമ്മളെ സഹായിക്കുന്നത്. അങ്ങനെ അത് ബ്രഹ്മജ്യോതിസോളം എത്തും. അവിടെ നിൽക്കില്ല, ആ പരവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്നു പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ട ലോകത്തോളം ഉയരും. ആ ചെടി ഭക്തി ലതാ ബീജം അങ്കുരിച്ച ചെടിയായി ആ വള്ളി ചെടി ലത ഇങ്ങനെ പടർന്ന് മുകളിലോട്ട് പോകണം അല്ലെ. കുറെ ദൂരമുണ്ട്. നമ്മൾ ഇന്നലെ കണ്ടു. നമ്മുടെ ഭൗതിക ലോകം എവിടെയാണ്? ആധ്യാത്മിക ലോകത്തിലെ ശ്രേഷ്ഠമായിട്ടുള്ള ആ ഗോലോക വൃന്ദാവനം എത്രയോ അകലെയാണ്. അവിടം വരെ എത്തണം. അവസാനം അത് കൃഷ്ണന്റെ പാദാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യും. ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് പോലെ ഭക്തിയുത സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. അപ്പോഴും ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം
തുടർന്നു പോരണം. ചൈതന്യ ചരിതാമൃതത്തിൽ ഈ ലതയെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. ചൈതന്യ ചരിതാമൃതത്തിലാണ് ശ്രീ കൃഷ്ണ ചൈതന്യ മഹാപ്രഭുവാണ് ഈ കുറിച്ച്, ഈ ഭക്തി ലതയെ കുറിച്ച് വിവരിച്ചിട്ടുള്ളത്. അങ്ങനെ ലത അങ്കുരിച്ചിങ്ങനെ വളർന്നാലും തുടർന്നും സാധനകൾ അനുഷ്ഠിച്ചുകൊണ്ടേ ഇരിക്കണം. അപ്പോഴാ അത് വളർന്ന് അറ്റത്ത് കൃഷ്ണ പാദങ്ങളെ സ്പർശിക്കുള്ളൂ. 10ാമത്തെ ശ്ലോകം. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തിതേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. പറയാണ്, ഈ പ്രേമഭക്തിയോടെ ഭഗവാനെ സദാ ആരാധിക്കുന്നവർക്കാണ് ഭഗവാനെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം കിട്ടുക. അത് ഭഗവാൻ തന്നെയാണ് നൽകണത്. ആ ബുദ്ധിയും അല്ലെ, ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി ഭഗവാൻ തന്നെയാണ് നൽകുക. ഇവിടുത്തെ പിക്ചർ ധ്രുവനാണ്, കുട്ടി അല്ലെ, തപസ്യ ചെയ്യാണ് വിത്തം ആഗ്രഹിച്ചിട്ട് അച്ഛനേക്കാൾ ഉന്നത പദവി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഭഗവാൻ അവിടെ പ്രത്യക്ഷനായി അല്ലെ, തപസ്യയില് സന്തുഷ്ടനായി. എന്ത് വരം വേണ്ടേന്ന് ചോദിച്ചപ്പോ ഭഗവാനെ കണ്ടപ്പോ ഭഗവാനെ മാത്രം മതി എന്നായി. അതാണ് ഇവിടുത്തെ പിക്ചർ. വിശ്വാസി ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്ന ഉപദേശങ്ങൾ നൽകുന്നു. അപ്പോൾ ഭക്തി മാർഗത്തിലുള്ള പരിശ്രമം നടത്തുന്ന ഒരാൾക്ക് അതില് മുന്നേറാനുള്ള ബുദ്ധിശക്തിയൊക്കെ ഭഗവാൻ തന്നെയാണ് നൽകുക. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരുന്നു. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവ ചെയ്യുകയുമാണ് ആവശ്യമായ യോഗ്യത. അപ്പോ ആ ഭക്തൻ അവസാനം എവിടെ എത്തിച്ചേരുക? ഭഗവാനിൽ എത്തിച്ചേരും. നിരന്തരം നമ്മൾ ചെയ്യണം, കൃഷ്ണാവബോധത്തോടെ ജീവിക്കണം, പ്രേമഭക്തിയോടെ ഭഗവത് സേവനം ചെയ്യണം. അത്രേ യോഗ്യത വേണ്ടു. ഒരു ഭക്തനാവാൻ കുറെ പണമോ പദവിയോ ഒന്നുമല്ല വേണ്ടത്. അത് പ്രേമപൂർവമാവണം ഓരോ സേവനവും. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ടു പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുമുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. അപ്പൊ അധികം നമ്മൾ പുരോഗതി നേടിയിട്ടില്ല, അധികം ബുദ്ധിശക്തി ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പോലും നിരന്തരം സാധനകൾ അനുഷ്ഠിച്ച് ആ ഭക്തി മാർഗത്തില് പ്രയത്നിച്ചുകൊണ്ടിരിക്കണവർക്ക് പുരോഗതിക്ക് വേണ്ട എല്ലാ ഭഗവത് സന്നിധി പോകുന്നതിനുള്ള ഒക്കെ അവസരം ഭഗവാൻ തന്നെ നൽകും എന്ന് പറയാണ്. 11ാമത്തെ ശ്ലോകം ചതുശ്ലോകി ഗീതയിലെ 4ാമത്തെ ശ്ലോകമാണ് 11ാമത്തെ ശ്ലോകം. തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നു. അങ്ങനെ ഭക്തി മാർഗത്തിൽ വന്ന ഒരു ആളുണ്ടല്ലോ, സാധകൻ, അങ്ങനെയുള്ളവരില് സവിശേഷ അനുകമ്പ ഉണ്ടാവും ഭഗവാന്. അങ്ങനെ അവരുടെ ഹൃദയസ്ഥനായിട്ട് ഭഗവാൻ ഇരിക്കും. എന്നിട്ടോ ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റും. ജ്ഞാനദീപം കൊളുത്തിയാ പിന്നെ ആ അജ്ഞാന അന്ധകാരത്തിന് അവിടെ നിൽക്കാൻ പറ്റില്ല അല്ലെ, അന്ധകാരം ഉണ്ടാവില്ല ദീപം കൊണ്ടുവരുമ്പോ. അതുപോലെ ഭഗവാൻ തന്നെ അവരുടെ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനം പ്രകാശിപ്പിക്കും എന്നാണ്. അപ്പോ 4 ശ്ലോകങ്ങളിലൂടെ ഭഗവത്ഗീതയിൽ പറയാൻ ഉദ്ദേശിക്കുന്നതൊക്കെ പറഞ്ഞു. എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാനാണ്. ബുദ്ധിമാന്മാർ ഇതറിഞ്ഞ് സ്നേഹത്തോടെ ഭഗവാനെ സേവിക്കും. ഭഗവാനെ എപ്പോഴും ഓർക്കും. അവര് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കും. സദാ സന്തോഷവും ആനന്ദവും ഉണ്ടാവും അങ്ങനെയുള്ളവർക്ക്. അപ്പോ പ്രേമപൂർവം ഭഗവാനെ ഭജിക്കുന്നവർക്കുള്ള ബുദ്ധിയോഗം ഭഗവാൻ തന്നെ നൽകും. അവർ പിന്നെ ഭഗവാനിലേക്ക് തന്നെ തിരിച്ചെത്തും. ഭഗവാനിലാണ് അവരുടെ ബോധം ഉണ്ടാവുക. ഭഗവാനും നിരന്തരം പ്രേമപൂർവം ഭജിക്കുന്നവർക്ക് ഭഗവാൻ തന്നെ ഇരുന്ന് ജ്ഞാനം നൽകും ഉള്ളില് അല്ലെ. അപ്പോ സദാ നാമജപം നടത്തുന്നവരോട് സവിശേഷ അനുകമ്പ ഉണ്ടാവും ഭഗവാന്. ജ്ഞാനദീപത്താലെ അവരുടെ അജ്ഞാന അന്ധകാരത്തെ നീക്കും. അപ്പോ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. ഇപ്പോ ഒരു ഭക്തൻ ഇപ്പൊ ഭഗവാനെ അറിഞ്ഞാൽ ഭഗവാനെ കുറിച്ച് മാത്രമായിരിക്കും സംഭാഷണം. മനസ്സിൽ ഭഗവാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. സമർപ്പിത ജീവിതമായിരിക്കും. ഭഗവാനെ സേവിക്കുന്നവർക്ക് ഭഗവത് കാരുണ്യം എപ്പോഴും ഉണ്ടാവും. പ്രയത്നം തുടരുക. അങ്ങനെ ഗുരുവിന്റെയും ഭഗവാന്റെയും ഒക്കെ കാരുണ്യത്താല് ഒരാള്
എത്തും. സേവനം ആത്മാർത്ഥമായി ചിന്തിച്ചാൽ പോലും പുണ്യം ലഭിക്കും എന്നാണ് കലിയുഗത്തിന്റെ പ്രത്യേകത. ഇവിടുത്തെ പിക്ചർ നമ്മൾ കണ്ടതാണ് അല്ലെ. ഇത് പരീക്ഷിത് മഹാരാജാവിന് ശുഖബ്രഹ്മർഷി ഭാഗവതം ഉപദേശിക്കുന്ന പിക്ചറാണ്. ഇത് രണ്ടാമത്തെ പിക്ചർ ഇവിടെ കപിലമുനി അമ്മയായ ദേവഹൂതി മാതാവിന് ആത്മജ്ഞാനം ഉപദേശിക്കുന്നതാണ്. അപ്പൊ ഭഗവാൻ തന്നെ ജ്ഞാനം കൊളുത്തിയിട്ട് ആ അജ്ഞാനമാകുന്ന തമസ്സിനെ അകറ്റും. ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിക്കൊടുക്കും. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. ഭഗവത്ഗീതാ പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാൻ കഴിയും. അപ്പോ ഭഗവത്ഗീത നന്നായി ഗ്രഹിച്ചാൽ മതി, അപ്പൊ തന്നെ ഒരാള് നല്ല ഭക്തനായി മാറും. ഭക്തിപൂർവം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യും. സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാവുന്നു. അങ്ങനെയുള്ള ആ ഭക്തിപൂർവം സേവനം ചെയ്യുന്ന ആ ഭക്തനായി കഴിഞ്ഞ ആള് അല്ലെ, അയാളുടെ എല്ലാ ചുമതലകളും പിന്നെ ഭഗവാൻ ഏറ്റെടുക്കും. അങ്ങനെ ഈ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നൊക്കെ ആ ഭക്തൻ മുക്തനാവും എന്ന് പറയാണ്. 10, 12, 13. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയേണ്ടതൊക്കെ അറിഞ്ഞു കഴിഞ്ഞു അല്ലെ അർജുനൻ. ഈ 4 ശ്ലോകങ്ങളിലൂടെ എന്തൊക്കെയാ പറഞ്ഞത്? എന്റെ ശുദ്ധ ഭക്തന്മാർ എപ്പോഴും ആനന്ദത്തിലായിരിക്കും എന്ന് പറഞ്ഞു. ഭഗവാൻ എല്ലാറ്റിന്റെയും ഉറവിടമാണ് എന്ന് പറഞ്ഞു. ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി ഭഗവാനാണ് നൽകുക എല്ലാവർക്കും അല്ലെ. ഹൃദയത്തില് ജ്ഞാനദീപം തെളിച്ച് അജ്ഞാന അന്ധകാരത്തിനെയൊക്കെ അകറ്റും. അങ്ങനെ 4 കാര്യങ്ങളാണ് 4 ശ്ലോകങ്ങളിലൂടെ ചതുശ്ലോകി ഗീതയിലൂടെ പറഞ്ഞു തന്നത്. ഒക്കെ കേട്ട് കഴിഞ്ഞ അർജുനൻ പറയാണ്. അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യമാതിദേവമജം വിഭും ആഹുസ്ത്വാം ഋഷയ സർവേ ദേവർഷിർനാരദസ്തഥാ ആസിതോ ദേവലോ വ്യാസ സ്വയം ചൈവ ബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദനും അസിതൻ ദേവലൻ വ്യാസൻ മുതലായ എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോടിത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. പറയാണ്, ഞാൻ എല്ലാം ഭഗവാനെ കുറിച്ച് എല്ലാം ഇപ്പൊ മനസ്സിലാക്കി അർജുനൻ. പറയാണ്, അങ്ങ് പരമദിവ്യോത്തമ പുരുഷൻ അങ്ങാണ്. പരമമായ ധാമം, പവിത്രമായത്, നിരപേക്ഷ തത്വം എല്ലാം അങ്ങാണ്. സനാതനനാണ് അങ്ങ്. അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങ്. അത് ദേവർഷിമാരായ നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ എല്ലാ ഋഷിമാരും ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു എന്ന്. ഇപ്പൊ ഭഗവാന്റെ ആ സർവജ്ഞത്വം പറയാണ്. അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്, പരമമായ ധാമമാണ്, പവിത്രമായതാണ്, നിരപേക്ഷ തത്വമാണ്, സനാതനനാണ്, അഭൗതികനാണ്, ആദിപുരുഷനാണ്, അജനും മഹാനുമാണ് എന്ന് ഇപ്പോ വ്യക്തമായിട്ട് അർജുനൻ മനസ്സിലാക്കിയിരിക്കണു. അർജുനൻ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുകയാണ്. ജീവാത്മാക്കളുടെ ഉറവിടം, അവർക്ക് എത്തിച്ചേരേണ്ടതും ശുദ്ധീകരിക്കപ്പെടുന്നതും എല്ലാം ഭഗവാനാണ്. പുരുഷൻ, വ്യക്തി, എക്കാലത്തുമുള്ളവൻ, ദിവ്യൻ എന്ന് പറഞ്ഞാൽ ഭൗതികനല്ല, ജനിക്കാത്തവൻ, ഏറ്റവും മഹത്തായവനാണ്, വിഭുവാണ് ഭഗവാൻ. ഇപ്പൊ നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ ഇവരെല്ലാം മുമ്പ് പറഞ്ഞിട്ട് ഈ സത്യം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോ അങ്ങ് വീണ്ടും ഇത് വെളിപ്പെടുത്തി തന്നു. ഇപ്പൊ ഭഗവത്ഗീതയില് സങ്കല്പങ്ങളില്ല, എല്ലാം സത്യം മാത്രാണ്. ദേവന്മാർക്കോ ദാനവർക്കോ പോലും അങ്ങയെ മനസ്സിലാക്കാനാവില്ല എന്ന് പറഞ്ഞു. ഇപ്പോ ഭഗവാൻ മനസ്സിലാക്കി തരണം, എന്നാ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയുള്ളൂ. അതിനാല് ഇനിയും അങ്ങയുടെ വിഭൂതികളെ പറയൂ എന്ന് അർജുനൻ പറയാണ്. അപ്പൊ യുദ്ധഭൂമിയിലാണ് നിൽക്കുന്നതെന്നുള്ള വിചാരമൊന്നും അർജുനനില്ല. ഭഗവാനെ കുറിച്ച് കേട്ടിട്ട് മതിയാവണില്ല അർജുനന്. അപ്പോ അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണെന്ന് ബോധ്യായി എന്ന് പറയാണ്.
ഇപ്പൊ ഇവിടെ ഒരു പിതാവ് കുഞ്ഞിനെ കൈപിടിച്ച് നടത്തിക്കുന്നത് പോലെയാണ് ഭഗവാൻ അർജുനന് മാർഗനിർദ്ദേശം നൽകിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മുന്നോട്ട് നയിക്കണത് ആരാണിപ്പോ? ഭഗവാനാണ് അല്ലെ അർജുനനെ. പറയാണ് 18ാമത്തെ ശ്ലോകത്തിലേക്ക് വന്നു. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണുതോ നാസ്തി മേ അമൃതം. അങ്ങയെപ്പറ്റി കേട്ടിട്ട് എനിക്കൊരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. പറയാണ്, അങ്ങയെപ്പറ്റി കേട്ടിട്ട് എനിക്ക് ഇനിയും മതിയായിട്ടില്ല. വീണ്ടും വീണ്ടും പറഞ്ഞു തരൂ. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ വീണ്ടും ആസ്വദിക്കാൻ തോന്നാണ്. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അങ്ങയുടെ ഐശ്വര്യങ്ങള്, ശക്തിവിശേഷങ്ങള് ഒക്കെ എനിക്ക് വീണ്ടും വീണ്ടും പറഞ്ഞു തരണേ എന്ന് പറയാണ്. അപ്പോ ഭഗവത് കഥകള്, കീർത്തനങ്ങള്, ലീലകള് എത്ര കേട്ടാലും ഭക്തന് മതിയാവില്ല അല്ലെ. കുരുക്ഷേത്ര യുദ്ധത്തില് സാരഥിയായിട്ട് ഭഗവാൻ അർജുനന് മുമ്പില് ഒരു ശത്രു എത്തിക്കഴിഞ്ഞാല് ഭഗവാന്റെ ഒരു നോട്ടം കൊണ്ട് അയാളുടെ എല്ലാ ശക്തിയും ആയുസ്സും കുറഞ്ഞു പോകും. എല്ലാം ഭഗവാനാ ചെയ്യണത്. അർജുനൻ വെറും ഒരു ആയുധമായിട്ട് വെറുതെ ഒന്ന് അമ്പെയ്യ, അത്രേ വേണ്ടൂ. ക്രെഡിറ്റ് ഒക്കെ അർജുനന് കിട്ടും. പക്ഷെ ചെയ്യുന്നതൊക്കെ ഭഗവാൻ തന്നെയാ അല്ലെ. ഭഗവാന്റെ കയ്യിലെ ഒരു ടൂള്. നമ്മൾ മനസ്സിന്റെ ഇപ്പോഴത്തെ ആ പ്രകൃതത്തെ മാറ്റി ആലംബന ബുദ്ധി ആ മനസ്സിനെ നമ്മള് അച്ചടക്കം ശീലിക്കണം. മറ്റു ചിന്തകളൊന്നും മനസ്സിൽ വരാതെ ഭഗവാനെ മാത്രം ചിന്തിക്കാനുള്ള ആ ട്രെയിനിങ് മനസ്സിന് നമ്മൾ കൊടുക്കണം. ഹരിനാമ കീർത്തനത്തിൽ പറയുന്നുണ്ട് അല്ലെ, യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരി നാരായണായ നമ. എപ്പോഴും എന്തിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കണം അല്ലെ. എന്ത് ചെയ്യുമ്പോഴും ഭഗവത് അർച്ചനയായിട്ട്, എന്ത് കേൾക്കുമ്പോഴും ഭഗവത് സ്തുതികളായിട്ട് വീക്ഷിക്കാൻ സാധിക്കണം. എന്ത് കണ്ടാലും അല്ലെ ഭഗവാന്റെ വിഗ്രഹം, ഭഗവാനെ കാണുന്നതായിട്ട്. അങ്ങനെ ഹരേ കൃഷ്ണ. 19ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച ഹന്തേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയ ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ഇപ്പൊ എനിക്ക് എല്ലാ വിഭൂതികളും വിസ്തരിച്ചു പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറയാണ്, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനമുണ്ടാവില്ല. അപ്പൊ ഭഗവാൻ പറയാണ്, വിസ്തരിച്ചൊന്നും പറഞ്ഞു തരാൻ ഇപ്പൊ പറ്റില്ല, യുദ്ധഭൂമിയിലാ നിക്കണേ അല്ലേ. അപ്പൊ പറഞ്ഞു, ഭാസുരങ്ങളായിട്ടുള്ളത്, പ്രധാനപ്പെട്ടത് ആയിട്ടുള്ളത് വിഭൂതികളെ പറ്റി ഞാന് പറഞ്ഞു തരാം. ഒരു സൂചന മാത്രം, വിസ്തരിക്കാനൊന്നും ഇവിടെ സാധ്യമല്ല എന്ന്. എന്റെ വിഭൂതികൾ അനന്തമാണ്. പ്രധാനമായത് ചിലത് പറയാം, വിസ്തരിച്ച് പറയാൻ നിന്നാല് അന്തമില്ലാത്ത അത്രയ്ക്കുണ്ട് എന്ന് പറയാണ്. 20ാമത്തെ ശ്ലോകം. അഹമാത്മാ ഗുഢാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. പറയാണ്, ജീവജാലങ്ങളുടെ ഒക്കെ ഹൃദയത്തില് സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. ചതുർഭുജധാരിയായിട്ടുള്ള ഈ രൂപമാണ് ആ പരമാത്മാവിന്റെ രൂപം. ഈ രൂപത്തില് എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും ഭഗവാനുണ്ട്. അവയുടെ തുടക്കം, മധ്യം, അവസാനം എല്ലാതുമേ ഭഗവാനാണ്. എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവ് ഭഗവാനാണ്. പ്രപഞ്ചം എന്നുള്ളത് ഭഗവാന്റെ വിഭൂതി എന്ന് അവഗണിച്ച് ഭയാശങ്കകളോട് നമ്മൾ ചുരുങ്ങാണ്, ഭഗവാനെ മനസ്സിലാക്കാതെ അല്ലെ. ഈ പ്രപഞ്ചം ഭഗവാന്റെ തന്നെ വിഭൂതിയാണ്. അതറിയാതെ ഇതൊക്കെ എന്റെ കഴിവുകൊണ്ടാണ് എന്ന് ചിന്തിക്കുന്നവർക്ക് ദുഃഖം മാത്രമായിരിക്കും അല്ലെ. സർവേശ്വരന്റെ ദിവ്യ വിഭൂതി തിരിച്ചറിഞ്ഞ് അംഗീകരിക്കാനായാൽ നമ്മളുടെ ദുഃഖമൊക്കെ മാറും. ആദിത്യന്മാരുടെ ഇനി ലിസ്റ്റ് ഓരോരുത്തരെ പറയാണ്. അപ്പൊ ദ്വാദശ ആദിത്യന്മാരുണ്ട് അല്ലെ. അവരില് 12 ആദിത്യന്മാരുടെ കൂട്ടത്തില് വിഷ്ണു ഭഗവാനാണ്. ജ്യോതിസുകളില് ദീപ്തിമത്തായ സൂര്യൻ, അത് ഭഗവാനാണ്.
മരുത്തുക്കളിൽ മരീചി വായുവാണ്. അത് ഭഗവാനാണ്. നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. അപ്പോ നക്ഷത്രമായിട്ടാണ് ചന്ദ്രനെ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇതെല്ലാം കാണുമ്പോ അതെല്ലാം ഭഗവാനാണെന്നറിഞ്ഞ് ഭഗവാനെ സ്മരിക്കാൻ ആദരിക്കാൻ നമുക്ക് സാധിക്കണം. പറയാണ് പിന്നത്തെ ശ്ലോകത്തില്, വേദങ്ങളിൽ സാമവേദം ഭഗവാനാണ്, ദേവന്മാരിൽ ഇന്ദ്രൻ ഭഗവാൻ തന്നെയാണ്, ഇന്ദ്രിയങ്ങളിൽ മനസ്സ് ഭഗവാനാണ്, ജീവഗണങ്ങളിൽ ജീവചൈതന്യം അവബോധം അത് ഭഗവാനാണ് എന്ന്. ഇനി 23 എന്താ പറയണേ? രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. ഏകാദശ രുദ്രന്മാര്, 11 രുദ്രന്മാരുണ്ട്. അതിൽ ശിവൻ ഭഗവാനാണ്. യക്ഷരാക്ഷസരിൽ കുബേരൻ ഭഗവാനാണ്. വസുക്കളിൽ അഗ്നിയും പർവ്വതങ്ങളിൽ മേരുപർവ്വതം ഭഗവാനാണ്. എന്താ മേരുപർവ്വതത്തിന്റെ പ്രത്യേകത? രത്നങ്ങളാല് മൂടപ്പെട്ടതാ. 24 ശ്ലോകം. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും സേനാധിപരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. പറയാണ് പുരോഹിതന്മാര്, ദേവഗുരു അതിലെ പ്രധാനി ബൃഹസ്പതിയാണ്. സേനാധിപരില് കാർത്തികേയൻ സുബ്രഹ്മണ്യനാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രം ഭഗവാനാണ്. മഹർഷികളിൽ ഭൃഗുവും സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓങ്കാരവും യജ്ഞങ്ങളിൽ തിരുനാമജപവും സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. ഭൃഗു മഹർഷി, സപ്ത ഋഷികള് എന്നൊക്കെ പറയും. അതിൽ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഭൃഗു മഹർഷി ഭഗവാനാണ്. സ്പന്ദനങ്ങളിലെ, അതായത് വാക്കുകളിലെ അഭൗതികമായ ഓങ്കാരം, ഓം എന്നുള്ള അത് ഭഗവാനാണ്. യജ്ഞങ്ങളിൽ തിരുനാമജപം, യജ്ഞങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠം തിരുനാമജപമാണ്, അതും ഭഗവാനാണ്. സ്ഥാവരങ്ങളിൽ ഹിമാലയമാണ് ഞാൻ. ഇളക്കമില്ലാണ്ട് ഉള്ള അതില് ഹിമാലയം അത് ഭഗവാനാണ് എന്ന് പറയാണ്. 25 മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയ. മഹർഷികളിൽ ഭൃഗുവും സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓങ്കാരവും യജ്ഞങ്ങളിൽ തിരുനാമജപവും സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. ഇനിയോ, വൃക്ഷങ്ങളിൽ അശ്വത്ഥവും ദേവർഷിമാരിൽ നാരദനും ഗന്ധർവന്മാരിൽ ചിത്രരഥനും യോഗസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഞാനാണ്. വൃക്ഷങ്ങളിൽ വെച്ച് അശ്വത്ഥം എന്ന് പറഞ്ഞാൽ ആൽമരം, ദേവഋഷിമാരിലെ നാരദൻ ഭഗവാനാണ്, ഗന്ധർവന്മാരിലെ ചിത്രരഥൻ, യോഗസിദ്ധി നേടിയവരിലെ കപിലമുനി എല്ലാം ഭഗവാനാണ്. അശ്വങ്ങളിൽ ഭഗവാൻ ഉച്ചൈസ്രവസ്സാണ്. അമൃതം നേടാനായി കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിര ഉച്ചൈസ്രവസ് അശ്വങ്ങളിൽ വെച്ച് ഭഗവാനാണ്. ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതം അതും ഭഗവാനാണ്. മനുഷ്യരിൽ രാജാവ് ഭഗവാനാണ്, അല്ലെങ്കിൽ ഭഗവത് ശക്തിയാണ്, അല്ലെങ്കിൽ ഭഗവത് പ്രതിനിധിയാണ്. പിന്നെ ആയുധങ്ങളിൽ വെച്ച് വജ്രം എന്ന് പറഞ്ഞാൽ ഇടിമിന്നലാണ്. പശുക്കളിൽ സുരഭിയും ജനനഹേതുക്കളിൽ കാമദേവനും സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. എല്ലാം ഭഗവാനാണ് എന്ന് പറയാണ്. ഇതൊക്കെയും കാണുമ്പോൾ നമുക്ക് ഭഗവാനെയാണ് ഓർമ്മ വരേണ്ടത്, അല്ലെ? അനേക ഭണങ്ങളോടുകൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ അര്യമ, ശിക്ഷകരിൽ മൃത്യു ദേവതയായ യമൻ എല്ലാം ഭഗവാനാണ്. പിന്നെ ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ എല്ലാം ഭഗവാനാണ്, അല്ലെ? ഗരുഡൻ ഏറ്റവും ശക്തിമത്തായതും തേജസ്സുറ്റതുമായ എല്ലാം ഭഗവത് ശക്തിയാണ്, ഭഗവാന്റെ പ്രാതിനിധ്യമാണ്, അല്ലെങ്കിൽ ഭഗവാൻ തന്നെയാണ് എന്ന് നമ്മൾ അറിയണം. സൃഷ്ടിയുടെ ആദിമധ്യ അവസാനങ്ങൾ ഞാൻ തന്നെ അർജുന. ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. പറയാണ് സൃഷ്ടി, അതിന്റെ ആദ്യം മധ്യം അവസാനം എല്ലാം ഭഗവാനാണ്. ശാസ്ത്രങ്ങളിൽ വെച്ച് അധ്യാത്മശാസ്ത്രം, തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യം എല്ലാം ഭഗവാനാണ്. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവും ഭഗവാനാണ്. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഭഗവാനാണ്. പിന്നെയോ സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഭഗവാനാണ്. സാമവേദ സൂക്തങ്ങളിൽ ബൃഹൽസാമവും ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും
മാസങ്ങളിൽ മാർഗശീർഷം, അതായത് നവംബർ ഡിസംബർ മാസം. ഋതുക്കളിൽ വസന്തവുമാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ എന്തൊക്കെയാണെന്ന് ചെറിയൊരു സൂചന തരാണ്. എല്ലാം പറയണില്ല ഭഗവാന്റെ ശക്തിവിശേഷങ്ങള്. പിന്നെ പറയാണ്, വഞ്ചകരുടെ ചൂതുകളിയും തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സതുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. ഇപ്പോ വഞ്ചകരുടെ ചൂതുകളി എന്ന് പറഞ്ഞ കപടം കാണിക്കുന്ന കാര്യത്തിലും ഭഗവാനെ പിന്നിലാക്കാൻ ആർക്കും സാധ്യമല്ല, അല്ലെ? വൃഷ്ണികുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉശനാകവിയുമാണ് ഞാൻ. പറയാണ്, വൃഷ്ണികുലത്തിൽ പിറന്ന വാസുദേവൻ അത് ഞാൻ തന്നെയാണ്. പാണ്ഡവരിൽ അർജുനനും ഞാൻ തന്നെയാണ്. മുനികളിൽ വ്യാസൻ ഭഗവാൻ തന്നെയാണ്. ചിന്തകരിൽ ഉശനാകവി എന്ന് പറഞ്ഞാൽ ശുക്രാചാര്യരാണ്. ഉശനാകവി ഈ അസുരന്മാരുടെ ഗുരുവാണ് ശുക്രാചാര്യര്. അതും ഭഗവാൻ തന്നെയാണ്. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, അതായത് ശിക്ഷ, അത് ഭഗവാനാണ്. വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും. ഗോപ്യങ്ങളിൽ മൗനം, ഭഗവാനാണ് മൗനം. ജ്ഞാനികളുടെ ജ്ഞാനം, അതും ഭഗവാനാണ്. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. എല്ലാ ഭൂതങ്ങളുടെയും എന്ന് വെച്ചാൽ എല്ലാ ജീവികളുടെയും ആദി ബീജം അത് ഭഗവാനാണ്. ഭഗവാനെ കൂടാതെ ഒരു ചരാചരങ്ങൾക്കും നിലനിൽക്കാൻ സാധ്യമല്ല എന്ന് പറയാണ്. ഹരികൃഷ്ണ. 40ാമത്തെ ശ്ലോകം. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷ തു ദേശത പ്രോക്തോ വിഭൂതേർവിസ്തരോ മയാ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. പറയാണ്, ഭഗവാന്റെ വിഭൂതികൾക്ക് അവസാനം ഇല്ല. ഇതിപ്പോ കുറച്ചൊരു സൂചന മാത്രം തന്നതാണ്. ഭഗവാൻ പറഞ്ഞത് അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രാണ്, അതിന് അവസാനം ഇല്ല പറയാണെന്നുണ്ടെങ്കിൽ എന്ന്. ഇപ്പോ 41. യദ് യദ് വിഭൂതിമത്സത്വം ശ്രീമദൂർജിതമേവ വാ തത്തദേവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതു തന്നെ എന്ന് മനസ്സിലാക്കുക. പറയാണ്, എവിടെ വിഭൂതിമത്തായിട്ട് സുന്ദരമായിട്ട് തേജസ്സുറ്റതായിട്ട് ഏതൊരു സൃഷ്ടി കാണുന്നുണ്ടോ, എല്ലാം ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ളത് തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. സുന്ദര സൃഷ്ടികള്, മയില്, അല്ലെ, മൈന, പുഷ്പങ്ങള്, സുന്ദര സുരഭില പുഷ്പങ്ങള്, അല്ലെ, അങ്ങനെ ശക്തി വിശേഷമുള്ളവയൊക്കെ ഭഗവാന്റെ പ്രത്യേക ശക്തി തന്നെയാണ് എന്ന്, തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണ് എന്ന് പറയാണ്. 42ാമത്തെ ശ്ലോകം. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടഭ്യാഹമിതം കൃഷ്ണം മേകാംശേന സ്ഥിതോ ജഗത്ത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്തു വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. പറയാണ്, ഇനി ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണില്ല. കാരണം എന്റെ ഭഗവാന്റെ ഒരു ചെറിയ ഒരു അംശശക്തി മാത്രാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ചിട്ട് അതിനെ മുഴുവനും നിലനിർത്തുന്നത്. അപ്പൊ ഭഗവാന്റെ ശക്തി വിശേഷം അചിന്ത്യനീയമാണ്, അല്ലെ? അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള വലിയ രഹസ്യമാണ് ഇവിടെ വെളിപ്പെടുത്തി തന്നത്. അനേക കോടി ബ്രഹ്മാണ്ടങ്ങൾ അടങ്ങിയ മുഴുവൻ ജഗത്ത്, പ്രപഞ്ചം മുഴുവനും നിലനിർത്തുന്ന ശക്തി ഭഗവാന്റെ ഒരു അംശശക്തിയാണ്. ഒരു ചെറിയൊരു കണിക ശക്തിയുടെ ഒരു സ്പാർക്ക് മാത്രം മതി. ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണിക കൊണ്ട് തന്നെ ഇത്രയും ഭംഗിയുള്ള സൃഷ്ടികൾ ഉണ്ടാവണു. ഭഗവാന്റെ ഐശ്വര്യം അനന്തമാണ്, അല്ലെ? കേവലം അർജുനനെ ബോധ്യപ്പെടുത്താനല്ല, ഭൗതികർക്ക് ബോധ്യപ്പെടാനാണ് ഭഗവാൻ ഇതൊക്കെ വെളിപ്പെടുത്തി തരുന്നത്. ഇപ്പോ ഒരു പിതാവ് അവസാന കാലം എത്തുമ്പോ തന്റെ സ്വത്ത് വിവരങ്ങളൊക്കെ മകനോട് വെളിപ്പെടുത്തി കൊടുക്കുന്ന പോലെയാണ് ഭഗവാൻ ഇപ്പോ എല്ലാത്തിനെ കുറിച്ച് പറയണത്, അല്ലെ? ഭഗവാനിൽ നിന്നാണ് എല്ലാറ്റിന്റെയും ഉത്ഭവം. അതിനാൽ ഭഗവാനെ കുറിച്ച് പറയേണ്ടതും സ്വയം ഭഗവാൻ തന്നെയാണ്. മറ്റാരും അതിന് പ്രാപ്തരല്ല. ബ്രഹ്മാവിന് വേദങ്ങൾ പകർന്നു കൊടുത്തു, പിന്നീട് നാരദൻ വ്യാസർക്ക്, വ്യാസർ ശുഗന്, അങ്ങനെ
ആ ശിഷ്യ പരമ്പരയിലൂടെ വന്ന അറിവ് അല്ലെ. ഏറ്റവും വലിയ ജീവസത്തയായിട്ടുള്ള ബ്രഹ്മാവ് മുതൽക്ക് നെയ്യുറുമ്പ് വരെ ഏത് ജീവാത്മാവിനെയും പുലർത്തിപ്പോരുന്നത് അവരിൽ അന്തർഗതനായ ഭഗവാനാണ് എന്നറിയണം. അപ്പൊ ഭഗവാന്റെ ഒരു അംശശക്തി അത് മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ചിട്ട് അതിനെയെല്ലാം നിലനിർത്തുന്നത് എന്ന ആ വലിയ രഹസ്യം നമ്മൾ അറിയണം. ഹരേ കൃഷ്ണ. അപ്പോ ഈ അധ്യായത്തിൽ നമ്മള് ചതുശ്ലോകി ഗീത കണ്ടു അല്ലെ. ഭഗവാന്റെ വിഭൂതികള് എന്തൊക്കെയാണെന്നൊരു സൂചന മനസ്സിലാക്കി. ഈ ഭഗവാൻ ഈ പ്രപഞ്ചമാകെ വ്യാപിച്ചു നിൽക്കുന്നുണ്ട്. ഭഗവാന്റെ ശക്തി വിശേഷങ്ങൾ തന്നെയാണ് നമ്മൾ ഈ ചുറ്റും കാണുന്നത്. അല്ലെങ്കിൽ ഭഗവാന്റെ പ്രാതിനിധ്യത്തിലുള്ളവ തന്നെയാണ് നമ്മൾ എല്ലാം കാണുന്നത്. അപ്പൊ അവ ഓരോന്ന് കാണുമ്പോഴും നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കണം. എപ്പോഴും ഭഗവാനെ ഒരു സെക്കൻഡ് പോലും മറന്നു പോകാത്ത രീതിയിൽ നമ്മൾ ദിനചര്യകൾ ചിട്ടപ്പെടുത്തണം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्णा. നെക്സ്റ്റ് ചാപ്റ്റർ ലൈഫ് പ്രസന്റേഷൻ ആണ്. ഭഗവാൻ ലൈവായിട്ട് ഷോ കാണിക്കുന്ന ആ ഒരു വിശ്വരൂപ ദർശനം എന്നുള്ള ആ ധന്യമായിട്ടുള്ള അധ്യായമാണ് അടുത്ത അധ്യായം, 11ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചോദ്യോത്തരങ്ങൾ വായിച്ചോളൂ. വിഭൂതി എന്നാൽ എന്താണ്? ഐശ്വര്യം. അതെ. ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് ആർക്കെല്ലാം അറിഞ്ഞുകൂടാ എന്ന് ഭഗവാൻ പറയുന്നത്. പത്താം അധ്യായം 8ാമത്തെ ശ്ലോകം മുതൽ 11ാമത്തെ ശ്ലോകം വരെ. അതെ. 8 മുതൽ 11 വരെ. ഭക്തിയുടെ സേവനത്തിന് എന്തിനോടാണ് ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തിൽ ഭഗവാന്റെ മഹിമകൾ സംസാരിച്ച് സന്തോഷിച്ച് ഒരു ബീജവാപം ഭക്തിയുത സേവനത്തിന് എന്തിനോടാണ് ഉപമിച്ചത്? ജീവാത്മാവിന്റെ ഒരു വിത്ത്. അങ്ങനെ എഴുതിയാൽ മതി. ഭഗവാന്റെ മഹിമകൾ സംസാരിച്ച് സന്തോഷിച്ച് ഇരിക്കുന്ന ഭക്തരുടെ ജീവിതവുമായി ഉപമിച്ചിരിക്കുകയല്ലേ ചെയ്യണേ. ഹരേ കൃഷ്ണ മന്ത്രവും സന്തോഷവും നിറഞ്ഞൊരു ജീവിതം. എന്തോ ജീവാത്മാവിന്റെ ഒരു വിത്ത് അങ്ങനെയല്ലേ പറഞ്ഞത്? ഭക്തിയുടെ സേവനത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നതെന്നാണ് ചോദ്യം. ഭക്തരുടെ ജീവിതം എന്താ മാതാജി? ജീവാത്മാവിന്റെ ഒരു വിത്തെന്ന് എഴുതുള്ളതിന് എക്സ്പ്ലനേഷൻ മാതാജി തന്നല്ലോ, അതുകൊണ്ട് അങ്ങനെ എഴുതിയ. ജപിക്കണം, അതാണ് അതിന് ജലസേചനം. അതൊന്ന് ക്ലിയർ ചെയ്യുമോ? അത് എന്താണെന്ന് ക്ലിയർ ചെയ്യാം. ഇവിടെ ഒരു വിത്ത് ഇതിന്റെ മുമ്പിൽ. ആധ്യാത്മിക ഈ ഭക്തിയുത സേവനത്തിനെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുന്നത്. ഒരു ബീജം നിക്ഷേപിച്ചു കൊടുക്കുക അല്ലെ ഹൃദയത്തില്. അതെ, ഭക്തിലതാ ബീജം, അത് ബീജാവാപം ചെയ്യാം. അപ്പോ എന്നിട്ട് പിന്നെ ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തിയുത സേവനം. ജീവസത്തയുടെ ഹൃദയത്തില് ഈ ബീജം നട്ട് കഴിഞ്ഞിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. അപ്പോ ആ വിത്ത് പൊട്ടിമുളച്ച് വരും, അങ്കുരിച്ച് വരും. അങ്ങനെ ഒരു വിത്ത് പതിവായി നനച്ചുകൊണ്ടിരിക്കണം അല്ലെ. പതിവായിട്ട് സാധനങ്ങളൊക്കെ തുടർന്ന് കൊണ്ടുപോകണം. അങ്ങനെ ഭക്തിയുത സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടി വളർന്ന് ക്രമേണ
ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. അവിടെ നിൽക്കില്ല അത്. അവിടെ നിന്ന് പിന്നെ ആ പരവ്യോമത്തിലും അത് വളരും. ഇവിടെ എന്ത് ചെയ്യണം? നിരന്തരം ഭക്തി സാധനകൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കണം. അപ്പോഴത് പിന്നെയും വളരും. ഗോലോക വൃന്ദാവനം എന്നു പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ട ലോകത്തോളം ഉയരും. അവസാനം അത് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കും. അങ്ങനെ പിന്നെ അതില് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവൂലേ ആ ചെടിയില്. അപ്പോഴും നമ്മൾ ശ്രവണ കീർത്തനങ്ങളൊന്നും മുടക്കരുത്, ഭക്തി സാധനങ്ങളൊന്നും മുടക്കരുത് അല്ലെ. ജലസേചനം നിർത്തിവെച്ചാൽ അത് ഉണങ്ങിപ്പോവും അല്ലെ. ജലസേചനം തുടർന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഈ ഭക്തി ലതയെ കുറിച്ച് ചൈതന്യ ചരിതാമൃതത്തില് ശരിയായി വിവരിച്ചിട്ടുണ്ട് എന്നാണ്. വ്യക്തായോ? 5 ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം എന്താണ്? ഭഗവത്ഗീത പഠനം വഴി ഒരാൾ നല്ല ഭക്തിയുത ഭക്തനായി സേവനം കൊണ്ടും മന്ത്രജപം കൊണ്ടും മാത്രമേ വിഷ്ണുപദമാകുന്ന ആത്യന്തിക ലക്ഷ്യം പ്രാപിക്കാൻ കഴിയൂ. ഭക്തിപൂർവ്വം ഭഗവാന്റെ സാന്നിധ്യത്തെക്കുറിച്ച് മുഴുവൻ കഴിയും. സർവവും ഭഗവാൻ ഏറ്റെടുക്കും. ഭൗതിക പ്രശ്നങ്ങളിൽ നിന്നും മുക്തനാകും. അതന്നെ. ഭക്തിയുത സേവനം കൊണ്ടും മന്ത്രജപം കൊണ്ടും മാത്രമേ വിഷ്ണുപദമാകുന്ന ആത്യന്തിക ലക്ഷ്യം പ്രാപിക്കാൻ കഴിയൂ. ഭഗവത്ഗീത പഠനം കൊണ്ട് എന്താ ചെയ്യണ്ടേ? ഭക്തി കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകണം അല്ലെ. അങ്ങനെയുള്ള ഭക്തന്റെ എല്ലാ ചുമതലയും എല്ലാ റെസ്പോൺസിബിലിറ്റി ഭഗവാനാണ് പിന്നെ ഏറ്റെടുക്കുക അല്ലെ. സമർപ്പിത ആത്മാവായിട്ടുള്ള ആ ഭക്തന്റെ. അങ്ങനെ ഈ ഭൗതികതയിൽ നിന്ന് മുക്തി നേടാം. പിന്നെ യജ്ഞങ്ങളിൽ നാമജപയജ്ഞം. ഭഗവാൻ ആരാണ്? അശ്വങ്ങളില് ഉച്ചൈസ്രവസ്. അമൃതം നേടാനും സമുദ്രത്തിൽ പിറന്ന കുതിര. ഞാൻ ആരെ പ്രതികരിക്കുന്നു? ഉച്ചൈസ്രവസ് എന്ന ദിവ്യ കുതിരയല്ലേ അശ്വങ്ങൾ ഭഗവാൻ? അതെ അതെ. സൃഷ്ടികർത്താക്കളിൽ ഭഗവാൻ ബ്രഹ്മാവിനെ പ്രതിനിധീകരിക്കുന്നു. അതെ അതെ. ശ്ലോകം 41 എന്തിനെ കുറിച്ചാണ് പറയുന്നത്? വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. ഭഗവാന്റെ ഒരു അംശത്തിൽ നിന്നുണ്ടായതാണെന്ന് മനസ്സിലാക്കുക. ആ തേജസ്സിന്റെ ഒരു കണിക മതി ഇതിനൊക്കെ. ശ്ലോകം 12 അർജുനൻ ഭഗവാനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? പരം ബ്രഹ്മ പരം ധാമ എന്നൊക്കെ പറയുന്നുണ്ട്. പരമാത്മാവ് പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. സനാതനനാണ്, മഹാനുമാണ്. അതെ. കഴിഞ്ഞോ? മാതാജി. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഈ പൈസ എനിക്ക് വന്നിട്ടുണ്ട്, പക്ഷെ എന്റെ ഇൻട്രസ്റ്റ് എനിക്ക് വന്നിട്ടില്ല. മാസം ആദ്യം വരണത് ഞാൻ ആ പ്രതിത്തിനോട് ചോദിച്ചപ്പോ 4-ാം തീയതി വരെ ഇട്ടിട്ടുള്ളൂ. ചിലപ്പോ ബാക്കി വരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ലീവ് ചെയ്യാണ് കേട്ടോ മാതാജി. ലീവ് ചെയ്തോളൂ. 12 പറഞ്ഞുതരാം. ശ്ലോകം 12 പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ എന്നൊക്കെ ഉള്ളതല്ലേ. ശ്ലോകം 12 അർജുനൻ ഭഗവാൻ എങ്ങനെയാണ് 12 പറയണത് ഭഗവാൻ പരമമായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനാണ്, പരമമായ ധാമമാണ്, പവിത്രമായതാണ്, നിരപേക്ഷ തത്വമാണ്, സനാതനനാണ്, ഭൗതികൻ, ആദിപുരുഷൻ, അജൻ, മഹാൻ, എല്ലാം ഭഗവാനാണ് എന്നാണ് അർജുനൻ പറയണത്. ഹരേ കൃഷ്ണ. ജൂലി മാതാജി പേര് ചോദിച്ചോളൂ. അതെ മാതാജി, ലിസ്റ്റിൽ ഇല്ലാത്തവരുടെ പേരുണ്ട്. ഞാൻ ചോദിക്കട്ടെ? ഒരു നമ്പർ ഇടാലോ. ചോദിക്കൂ. രതി സുകുമാർ.